ഞങ്ങളിപ്പോൾ സ്ട്രിപ്പ് വാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടലിൽ നിന്നും വേറൊരു ഹോട്ടലിലേക്ക് നല്ല ദൂരമുണ്ട് നടക്കാൻ. ഒരു ലോകം മുഴുവൻ കാണുന്നത് പോലെ ഞങ്ങൾ ഈ നടക്കുന്ന ഈ വഴിയിൽ പാരീസ് കാണാം, ന്യൂയോർക്ക് കാണാം, വെനീസ് കാണാം, സീസർ പാലസ് കാണാം. ഒരു ലോകം മുഴുവൻ നമുക്ക് കാണാം ഈ സ്ട്രിപ്പ് വാക്കിൽ. ഇവിടെ ഒട്ടനവധി കാസിനോസ്, ഹോട്ടൽസ് എന്നുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ലൈറ്റിങ്, അത് ഇത് ഒരു എങ്ങനെ വേണം ഒരു എൻ്റർടൈൻമെൻറ്റ് സിറ്റി നിർമ്മിക്കുന്നതെന്ന് ഈ ലാസ് വേഗസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത്രയ്ക്കും എൻ്റർടൈൻമെൻ്റ് ആണ് ഈ സിറ്റികൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 7 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന പാതയാണ് സ്ട്രിപ്പ്. ഇതിലൂടെ നടക്കുമ്പോൾ ചുറ്റും ലൈറ്റും സൗണ്ടും ഒക്കെ കൂടി ആകപ്പാടെ നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവ പറമ്പിലൂടെ നടക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഈ സ്ട്രിപ്പ് വാക്ക് ഒരു പോസിറ്റീവ് മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മളും രാത്രിയുടെ ആഘോഷങ്ങളിലേക്ക് അറിയാതെ അലിഞ്ഞു ചേരുന്നു. ഈ കാണുന്നതാണ് ബെലാജിയോ ഹോട്ടൽ. അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ വാട്ടർ ഷോ നടക്കുന്നത് ഈ ഹോട്ടലിന് മുൻപിലാണ്. ഏതാണ്ട് $75 മില്യൺ ഉപയോഗിച്ച് 9 ഏക്കറിലാണ് ഈ ഫൗണ്ടൈൻ നിർമ്മിച്ചിരിക്കുന്നത്. രാത്രിയായാൽ എല്ലാ 15 മിനിറ്റ് കൂടുമ്പോഴും ആളുകൾക്ക് ഈ ഷോ സൗജന്യമായി ആസ്വദിക്കാം. Las Vegas turning day into night, turning night into daytime. If you see it once, you'll never be the same again. I'm gonna keep on running, I'm gonna have me some fun. It cost me my very last dime. If I wind up broke, well, I'll always remember that I had a swinging time. I'm gonna give it everything I got to. Laid it up, please let the dice stay hot. Let me shoot the sun with every shot. Viva Las Vegas, Viva Las Vegas, Viva Las Vegas, Viva, Viva Las Vegas. സൂപ്പർ വ്യൂ ആട്ടോ. ബെലാജിയോ ഹോട്ടലിന്റെ വാട്ടർ ഷോ ആണ് നമ്മൾ കണ്ടത്. അടിപൊളി വ്യൂ. അതിനുശേഷം മറ്റൊരു ഷോ കാണുവാൻ ഞങ്ങൾ മിറാജ് ഹോട്ടലിലേക്ക് നടന്നു. നമ്മളിപ്പോൾ മിറാജ് ഹോട്ടലിന് മുമ്പിലാണ്. ഇപ്പോൾ ഇവിടെ ഒരു വോൾക്കാനോ ഷോ നടക്കും. നമ്മുടെ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് ആണ് മിറാജ് ഹോട്ടൽ. നമുക്ക് വോൾക്കാനോ ഷോ കാണാം.
മറ്റൊരു അടിപൊളി കാഴ്ചയുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. See you guys.